അപ്പോഴാണ് മറ്റേ ഡേർട്ടി എയറിന്റെ ഇഷ്യൂ എനിക്ക് പറയണമെന്ന് തോന്നിയത്. ഈ ബൈക്സ് എല്ലാം സ്പീഡിൽ പോകുമ്പോഴത്തേക്കും ഇപ്പം കുറെ എയറോ ഉണ്ട്, ലൈക്ക് ഫ്രണ്ടിൽ സ്പോയിലർ, ബാക്കിൽ സ്പോയിലർ എല്ലാം വെച്ച്. അപ്പം ഈ വണ്ടിക്ക് ചുറ്റും ഒരു ടർബുലൻസ് ക്രിയേറ്റ് ആവും, ഒരു സ്പൈറലിംഗ് ടൈപ്പ് ഓഫ് എയർ. അപ്പം അതിന്റെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നമുക്ക് മോട്ടോ ജിപിയിൽ ഇപ്പം ക്ലോസ് ഓവർടേക്സ് കാണാൻ പറ്റാത്ത മെയിൻ പ്രശ്നം അതാണ്. ഒന്ന് ലാസ്റ്റ് ഇയർ റേസിൽ ബെഗ്നായ മറീനിന്റെ ബൈക്കിലോട്ട് സഡനായി ഇത് കാരണം ബാക്കിലൊരു വാക്യൂം ക്രിയേറ്റ് ആവും.